ഹായ് വ്യൂവേഴ്സ്, നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഈ മാസ്ക് നിങ്ങൾ കണ്ടോ? ഈ മാസ്ക് ഞാൻ സ്വന്തമായിട്ട് മെഷീൻ ഉപയോഗിക്കാതെ കൈകൊണ്ട് തുന്നിയെടുത്ത ഒരു മാസ്കാണ്. ഇത് ഞാൻ ഉണ്ടാക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മെഷീൻ ഉണ്ട്, പക്ഷേ ഞാനിത് നിങ്ങൾ ഓരോരുത്തർക്കും, അതായത് കുട്ടികൾക്കൊന്നും മെഷീൻ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം കുട്ടികളടക്കം നിങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഞാൻ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ 21 ദിവസം വീട്ടിലിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ചെറിയ കുട്ടികളെയൊക്കെ മാനേജ് ചെയ്യാനുള്ള ഒരു പ്രോബ്ലം എന്താണ്, അവർക്കൊന്നും ചെയ്യാനില്ല. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അപ്പോഴേ അവരുടെ ബോറടി പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അവരെ കൊണ്ട് ഉണ്ടാക്കിയില്ല. അതിൻ്റെ ഉപയോഗം അവരെ കൂടുതൽ നമ്മുടെ സ്കൂളിലൊക്കെ പ്രൊജക്റ്റ് വർക്ക് ചെയ്യുന്നതിന് അവരെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഒരു പ്രൊജക്റ്റായിട്ട് നമുക്കിത് കൊടുക്കാം. അപ്പം നമുക്ക് എല്ലാവരുടെയും വീടുകളിലുണ്ടാവും ഉണ്ടാകുന്ന കോട്ടൺ തുണി ഇതിനെ എടുത്താൽ മതി. അപ്പോൾ പോയി വാങ്ങിക്കണം എന്നില്ല, കയ്യിലുള്ള തുണി തന്നെ സ്റ്റെറിലൈസ് ചെയ്യുക. പുഴുങ്ങി അലക്കിയാൽ മതി. എന്നിട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ 1, 2 അല്ലെങ്കിൽ എല്ലാവർക്കും ഓരോ മാസ്ക് അല്ലെങ്കിൽ 2 മാസ്ക് വരെ നമുക്ക് ഇങ്ങനത്തെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കൈ കൊണ്ട് തുന്നി ഇങ്ങനെ ഒരു മാസ്ക് ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കൊരു മാസ്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ 2 ലെയറുള്ള ഒരു തുണിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ഏത് കോട്ടൺ തുണിയാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. നന്നായിട്ട് പിന്നെ തിളപ്പിച്ച സോപ്പ് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുത്ത തുണി, ഏത് പ്രിൻ്റുള്ളതോ ഇല്ലാത്തതോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് പോപ്ലിൻ തുണിയാണ്. നിങ്ങൾക്കറിയാം, പോപ്ലിൻ തുണി വാഷ് ചെയ്യുന്നതോറും അത് നല്ല മെറ്റീരിയലാണ്, പിന്നെ നല്ല കട്ടിയുള്ളത് കൊണ്ട് ഞാൻ 2 ലെയറാണ് എടുക്കുന്നത്. 2 ലെയർ പോപ്ലിൻ തുണി എന്ന് പറയുമ്പോൾ നല്ലൊരു മാസ്ക് നമുക്ക് കിട്ടും, നല്ല കട്ടിയുള്ള ഒരു മാസ്ക്. അപ്പം നിങ്ങൾ എടുക്കുന്ന തുണിക്കനുസരിച്ച് നിങ്ങൾക്ക് 2 ലെയറോ 3 ലെയറോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ളതാണെങ്കിൽ 1 ലെയർ ആയാലും മതി, അങ്ങനെ എടുക്കാം. അപ്പം ഞാൻ 2 ലെയറുള്ള ഒരു പോപ്ലിൻ തുണിയാണ് എടുക്കുന്നത്. അതിൻ്റെ നീളവും വീതിയും 7 ഇഞ്ചുള്ള ഒരു പീസ് നമുക്ക് മുറിച്ചെടുക്കണം. 7 ഇഞ്ചിൻ്റെ കൂടെ നമുക്ക് 2 സൈഡിൽ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 ഇഞ്ചും കൂടെ വേണം. അതായത് നമ്മൾ ഈ ത്രെഡ് വെക്കുന്ന ആ സൈഡിൽ 2 സൈഡിലും നമുക്ക് മടക്കി അടിക്കണം, അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ അത് ചോക്കും കൊണ്ടൊന്ന് അടയാളപ്പെടുത്തി കാണിച്ചു തരാം. ഇതാണ് ചെവീൻ്റെ ഇങ്ങോട്ട് വരുന്ന ഭാഗം, അതാണ് 7.5 വേണ്ടത്, കാരണം അവിടെയാണ് മടക്കി അടിക്കേണ്ടത്. ഇങ്ങനത്തെ ഒരു സ്ക്വയർ പീസ് എടുക്കുക. അതാദ്യം 2 ലെയർ ഇത് മടക്കി ഇട്ടിട്ടുണ്ട്. 2 ലെയർ മടക്കിയിട്ട് ഈ തുണി കട്ട് ചെയ്തെടുക്കാം. ഏത് കളറ് തുണിയോ ഏത് തുണി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, കാരണം നല്ല കോട്ടൺ ആയിരിക്കണം എന്നേ ഉള്ളൂ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇനിയിപ്പം ചിലപ്പോൾ മാസ്ക് ഇനി അത്യാവശ്യമായിട്ട് വരും. എന്താണെങ്കിലും വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. പുറത്ത് പോകാനൊന്നും പറ്റില്ല, അത്യാവശ്യ സാധനങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അത്യാവശ്യ സാധനങ്ങളും മാസ്ക് ഒന്നും കിട്ടാൻ തന്നെ ഇല്ല, വളരെ കൂടുതൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ 1, 2 എല്ലാവർക്കും ആവശ്യമുള്ളത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇത് തന്നെ ഉപയോഗിക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, പുറത്തുനിന്നൊന്നും വാങ്ങാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. വീട്ടിലുള്ള സാധനങ്ങളെടുത്ത് ഒരു ചെറിയ ത്രെഡ് എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി മുകളിൽ നിന്ന് ഈ തുണീൻ്റെ മുകളിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് ഒരു 3 മുകളിൽ നിന്നും താഴെ നിന്നും 1.5 ഇഞ്ച് വീതം ഇവിടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ ഇങ്ങനെ 3 ഞൊറി വിടുക. 1 ഞൊറി ഇടുക, വിരലുകൊണ്ട് നഖം കൊണ്ട് അങ്ങനെ അമർത്തി വെക്കുക. ഒന്നും കൂടി ഇടുക, ഇതിങ്ങനെ അമർത്തി വെക്കുക. ഒന്നും കൂടി ഇടുക, ഇതിങ്ങനെ അമർത്തി വെക്കാം. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്യുവാണെങ്കിൽ അത് നന്നായിട്ട് ഇരുന്നോളും. അയൺ ചെയ്യില്ലെങ്കിലും ഇങ്ങനെ അമർത്തിയാലും മതി. ഇങ്ങനെ എടുക്കുക. മാസ്കിൻ്റെ തുണി നമുക്ക് റെഡിയാണ്. ഇനി നമുക്കത് കൈകൊണ്ടത് തുന്നിയെടുക്കാം. ഇങ്ങനൊരു തുണിയിലാണ് നമ്മൾ മാസ്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മടക്കിയത് ഞാനൊന്ന് അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. 2 സൈഡും നന്നായിട്ട് മടക്കി 2 സൈഡ് വരെ 1/2 ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി, നിങ്ങൾക്കിത് കാണാം, ഇങ്ങനെ മടക്കി വെക്കുക 2 സൈഡും. എന്നിട്ട് ഇത് ഹെമ്മിങ് ചെയ്യണം. നിങ്ങൾക്ക് അറിയാവുന്ന സ്റ്റിച്ചുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ടായി ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് നോക്കി ചെയ്യാം. നമുക്കിത് സ്റ്റിച്ചിടാം. ഇത് സൈഡിൽ കൂടെ 2 സ്റ്റിച്ച് ഇടുവാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് അവിടെ വെക്കും. ആദ്യം നമുക്കൊരു റണ്ണിങ് സ്റ്റിച്ച് ഇടാം.
ഞാനൊരു 4 ഇഴേൻ്റെ നൂലാണ് എടുത്തിരിക്കുന്നത്, കാരണം തുന്നുമ്പോൾ അതായിരിക്കും എളുപ്പം. ഈ മടക്ക് വരുന്ന ഭാഗത്തൊക്കെ തുന്നിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് 4 ഇഴയിൽ നന്നായിട്ട് എടുക്കുക. എന്നിട്ട് പിന്നെ സൈഡിൽ കൂടെ ഹെമ്മിങ്ങും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ വൃത്തിയായിട്ട് അവിടെ ഇരുന്നോളും. ഞാൻ അങ്ങനെ 2 സ്റ്റിച്ച് ഇടുന്നുണ്ട്, ഒരു ഹെമ്മിങ് കൂടെ ചെയ്യുന്നുണ്ട്. ഒരു സൈഡ് നമ്മൾ തുന്നി ഫിനിഷ് ചെയ്തു, 2 സ്റ്റിച്ചിട്ട് ഇതാ. ഇനിയിപ്പോൾ മറ്റേ സൈഡ് നമുക്ക് അതുപോലെ തന്നെ ആദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കാം, പിന്നെ ഒരു ഹെമ്മിങ്ങും കൊടുക്കാം. അപ്പോൾ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും. നമുക്ക് ഇവിടേക്ക് എത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും മടക്കിൻ്റെ കൂടെ 4 ഇഴ നൂലെടുത്താൽ മതി. അപ്പോൾ അത് സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. 2 ഇഴയൊക്കെ ആകുമ്പോൾ നമുക്കത് വലിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ 4 നൂലെടുക്കുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. റണ്ണിങ് സ്റ്റിച്ച് ഇവിടെ എത്തി. റണ്ണിങ് സ്റ്റിച്ച് കഴിഞ്ഞു. ഇനി നമുക്കൊന്നും കൂടി ഒരു ഹെമ്മിങ് കൂടെ ചെയ്യാം. നമ്മൾ 2 സൈഡും തുന്നി കഴിഞ്ഞിരിക്കുകയാണ്. 2 സൈഡും തുന്നി. ഇനി നമുക്കൊരു 4 ഒന്നെങ്കിൽ 4 സൈഡിൽ ഓരോ വള്ളി പിടിപ്പിക്കാം, അല്ലെങ്കിൽ എലാസ്റ്റിക് പിടിപ്പിക്കുക. അപ്പം ഞാൻ എൻ്റെ ഒരു ഉപയോഗിച്ച ഒരു മാസ്കിൻ്റെ എലാസ്റ്റിക് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അതെടുത്തിട്ട് നമുക്കിവിടെ തുന്നി പിടിപ്പിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 4 വള്ളി പിടിപ്പിച്ചാൽ മതി. മാസ്കിൻ്റെ ഇത്രയും റെഡിയായി. ഇനി നമുക്ക് ഒരു വള്ളിയും കൂടെ പിടിപ്പിക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എലാസ്റ്റിക് ഉണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ത്രെഡാണെങ്കിൽ 4 മൂലയ്ക്കലും ഓരോന്ന് പിന്നെ ചെയ്തിട്ട് ഇങ്ങോട്ട് ചെവിൻ്റെ ഇങ്ങോട്ട് കെട്ടിയാൽ മതി. ഇതിപ്പോൾ എൻ്റെ അടുത്തൊരു പഴയ ഉപയോഗിച്ച മാസ്കിൻ്റെ ഒരു എലാസ്റ്റിക്കാണുള്ളത്. അപ്പോൾ ഞാൻ മോളിൽ നിന്നൊരു 3/4 ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഇങ്ങനെ തുന്നിയെടുക്കാം. നല്ലോണം തുന്നി പിടിപ്പിച്ചാൽ നമ്മുടെ മാസ്കിൻ്റെ പണി കഴിഞ്ഞു. നമ്മളിപ്പോൾ ഒരു മാസ്ക് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു നല്ല ഫിനിഷോട് കൂടിയ ഒരു മാസ്ക്. ഇതാണ് മാസ്ക് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപയോഗപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ പിള്ളേരെയൊക്കെ ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിലൊക്കെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി പഠിപ്പിക്കുന്നത് നന്നായിരിക്കും. ക്രിയേറ്റീവായിട്ട് അവർക്കൊരു പുതിയ അനുഭവമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുവരേക്കും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.